വീട്ടിൽ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു പുതിയ ഫേസ് മാസ്ക് ആണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് അത് നന്നായിട്ടൊന്ന് വറക്കണം. ശരിക്കും അതൊന്ന് വറുത്ത് ഒരു ബ്രൗൺ കളർ ആയതിനു ശേഷം അത് നമ്മളൊരു ചെറിയ കപ്പിലോട്ട് മാറ്റിയെടുക്കുക. അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് കോഫി പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ലേശം ഹണിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് കുറച്ച് ലെമൺ ജ്യൂസ് പിഴിഞ്ഞൊഴിക്കുക. നമുക്ക് വേണ്ട ലെമൺ ജ്യൂസ് ഒരു സ്പൂണിനകത്ത് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാം. ശരിക്കും ഒന്ന് ഒരു കുറുകി വരുന്ന രീതിയിൽ വേണം നമ്മളത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഒത്തിരി ആഡ് ചെയ്ത് കൊടുക്കരുത്, അപ്പൊ നമുക്കതൊരു വെള്ളം മുണക്കായി പോകും. അതിനുശേഷം നമ്മൾ ഈ മിക്സ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ്സ് അതിനുശേഷം നമ്മൾ കഴുകി കളഞ്ഞാൽ മതി. ഇത് വളരെ എളുപ്പമാണ്, ഈസിയാണ് വീട്ടിൽ തയ്യാറാക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക്സ് ഫോർ വാച്ചിങ്.